Hi friends, welcome to Smart and Amiris. So, I am culture ready to make a new day. I am going to dress. So, we are going to shopping. We are going to school. We are going to school 2 weeks. We are going to go to stationery items. We are going to go to stationery items. We are going tiffin box, angkut kos church sahaja orang kalau, celah tu kau edikum celah tu pun pasila, apa anggernem, pailu ini ready awal ini yang nikah ni, dah nanti dress ni, nama Misho nanti dress ato, ayah ni Misho kalau sih depan kain cerun di, ni orang tu orang black, ada orang cerita orang cerita, ini malah comfortable dah, main kerja suka ni dah nanti, so, po, ada ni yang ni dah nanti celah tu. Pernah yang tala kulit tidak, mainnya matran kari gitu lu. Ipa malah kali ke ayam ni, daily tala nak kena lalal. Jadi dosa beri patah ni kita cari yang dosa ni tu. Aduh tala mana kita ni ala, ini full light padam tu mana jadi dosa. Anam, tapi sebelah ni tidak pernah korang tu. Egadesham ending bagitik ya titun jadi dosa. Apa, saya tala nanti tidak tu. Inder tala nanti tu dah ada, pini tala nanti ni lah. Orang orang tala nanti ada. Jadi dosa daily. Dakum selalu sam, orang ada kait. So anggini anum, kairing loko. Ini pen dah mma ada ready kondi dikir ane. Yang ana marah, lata duksa nongkitane buat anu. Apo scooter lata buat ane. Kairan ane lengi kairan ane boleh istilah. Kekar itu makan kita, dalam tu vomiting ke macam, penye benda, acchenu illa karu illa tu. Apo acchen kara itu salah macam report kan? Saya ni miss scooter lada bodoh, dan ada mara illat itu dosan oki diterita. Inilah macam yang tu mara undang, lepas saya mungkin samaing gitila, beranah itu, apo ina ada ni mari yang nulilah ceria veil undang itu. Penyer sebaya, oh van, kalau veinu diterjatin, karena korai dos stationa ceria veil kan. Apa petta ni veil, na petanya boi, kalau ni veil mana apa senangosai. Bayang kita tanah padam, pay itu rumi boi, leh itu mukilu boi, nallah tanah pan. Orang ni, saya muka madi awak sahaja mana kulit kita, berlalu tu nak ke, urut reksi lata tanap. Kita just saya ni muni lu pergi kembali ke main kita tanap. Awak ingat ni kapu, ipatan ni awak lagi ingat ni. Ibu sekolah kita ada ni rawal arum ini ke entertain ada muka, tanatta berlalu tu lata lek kulit cepat pergi. Tala urut kita orang pergi lagi ni, orang tala urut cerita ni lala berasim buat. Tala urut kita orang pergi, muda urut kita diri istilah, kami kita istilah, apo. Orang deh itu thala instant puaran tu korea korang tu, mana orang ni lekili mana sekolah itu mana apatahnya mudi aicu tu, orang kata bagan ni orang kan, alat adun gatil anak kelala, adun muka tu mudi l kaya beri, mana yang anda kira, apa anggaran? Pini ni tu putih skin care routine yang kan share atau galah ada korea problem sendalah skin ni, aduk kepuan betul tu adibul skin care routine ani yang kan share apa anda? Apa yang mana? Adi poli pudi or skin care anda ni, cah, saya usia mana, rendah adi poli produk sana dah itu Eternal Ayurveda, Eternal Ayurveda skin lightening oilum, honey and lemon and honey face wash, orang ramai ini usia mana tu? Itu ni baru ini tu, Eternal Ayurveda skin lightening oil lah, ramai itu face apply dengan sesuatu face wash usia, itu include itu lah, ingredients ni turmeric, aloe vera, jilang ni, orang ribad nala nala guna guna lah oil, semua orang kata add itu ni. अपन नमक किधर कॉस्टेड काम अपन नमक जीरो 3 to 4 ड्रॉप्स वाला फेस लो इच्छन शेषम नमक जीरो सर्कुलर मोशन ले द आँख की कोड़ का टे फेस फुल लों द मसाजी दोड़ का सर्कुलर मोशन आना नेट नाले डीपली स्किन रूले अब्सोर्ब आउट इसलिए मसाजी दे शेषम 7 to 10 मिनट वाला फेस लो इच्छन शेषम नमक करी कलया � 10 minutes kind of, we have the Eternal Ayurveda lemon and honey face wash. This is not a face wash, but it is a soft and silken brush. It is soft and harsh on the skin. It is a little bit used in the product. Then we have to pump it in the form of the face wash. It is a form of the face wash. Let's pump it. Let's apply it to the face. Let's apply it to the face. Face full soft and all soft and all. You can see it in a smell. This soft and all brisings are in our face. If you have a little bit of dirt and pollution, that's why our face is going to go to the hair. We clean it. We wash the face. Apo, we wash the face. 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 We wash the face
അപ്പൊ ഇത് ഇതിന്റെ ഫേസ് ഒക്കെ വാഷ് ചെയ്തപ്പോ തന്നെ നല്ല ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് നമ്മൾ ഫേസിൽ വന്നിട്ടുണ്ട്. ഇത് കുറെ ദിവസം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ എറ്റേണൽ ആയുർവേദയുടെ ഈ ഒരു പ്രൊഡക്റ്റ് കോംബോ ആയിട്ടാണ് കിട്ടുക, ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കിട്ടുന്നതാണിത്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അപ്പം കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കും ആമസോണിൻ്റെയും ആമസോണിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കോംബോ പാക്കാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യാൻ നോക്കണം, നമുക്ക് കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി കയറുമ്പോഴാണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കൊടുത്തിട്ടുണ്ട്. ഇത് ആമസോണിൻ്റെയാണ്, രണ്ടിലും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ 599 ആണ് റേറ്റ്. അപ്പോൾ വേഗം പോയി ഓർഡർ ചെയ്യുക. പിന്നെ ഇവരുടെ കസ്റ്റമർ കെയറിൻ്റെ നമ്പർ ഞാൻ അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് ഞാൻ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുടിയൊന്നും ജസ്റ്റ് ചെയ്യാൻ വേണ്ടുള്ളൂ. ഐലൈനറും കാര്യങ്ങളൊന്നും എഴുതുന്നില്ല. മുടിയൊന്ന് കെട്ടിയിട്ട് വേണേ. ഓക്കെ, സമയം പറയാൻ പോകണേ. അപ്പൊ ഫ്രണ്ട്സ്, ദേ ഞങ്ങളിവിടെ എത്തി. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് ബുക്കും സ്റ്റേഷനറി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ളത്, ബുക്സും ബാസ്ക്കറ്റൊക്കെ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കയറിയ വർഷം ബുക്കാണ് നോക്കിയത്. ബുക്സ് ഞങ്ങൾക്ക് 25 എന്തോ വേണ്ടി വരും, കാരണം എനിക്ക് ഫുള്ള് സിംഗിൾ ലൈനേ വേണ്ടുള്ളൂ, വേറൊരു ടൈപ്പ് ബുക്കും വേണ്ട. അപ്പം എനിക്ക് തന്നെ 15 ബുക്കിൻ്റെ അടുത്തോളം വേണ്ടി വരും. ഒരു സബ്ജക്റ്റിന് 2 ബുക്കൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ഉണ്ടാവും, വേണ്ടി വരും. പിന്നെ ഉണ്ണികൾക്കും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ 25 ഒരു കണക്ക്. അപ്പോൾ ആ കഴിഞ്ഞിട്ട് പൗച്ചുകൾ നോക്കി. ഈ ഭാഗത്തൊക്കെ പഴയ മോഡൽ പൗച്ചുകളായിട്ടുണ്ടായിരുന്നു, ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല. ചിലതൊക്കെ റയറായിട്ട് നല്ല ഭംഗിയുള്ളത് കിട്ടി, അത് എടുത്തു, ഉണ്ണികൾക്ക് എടുത്തു. പിന്നെ എനിക്ക് ഞാൻ സൈഡിൽ നോക്കിയപ്പോൾ അവിടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളത് അവർ കാണിച്ചിരുന്നു, അപ്പോൾ അവിടുന്ന് ഞാൻ എടുത്തു. അപ്പോൾ ഉണ്ണികൾക്കുള്ളത് നല്ല ഭംഗി ഉണ്ടായിരുന്നുണ്ട്, അത് കാണാനായിട്ട് കുറച്ചധികം നേരം തപ്പിയിട്ടാണ് നല്ലത് കിട്ടിയത്. പിന്നെ ഇവിടെ ടോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട്, ഇങ്ങനത്തെ ടൈപ്പ് ഓർഗനൈസറൊക്കെ ഉണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ടാവും, വേറെ ടൈപ്പ്. ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെയുണ്ട്. ഇവിടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് സ്റ്റഡി ടേബിൾ മേടിച്ചിട്ട് ഉണ്ണികൾക്ക് ആയിരിക്കണം ബ്രൗണ്. പിന്നെ സൈക്കിള്, നമ്മളെ വണ്ടികൾ ടൈപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഞാനിവിടെ നൈസായിട്ട് നോക്കിയിരുന്നു. ഇതായിട്ട് ഞങ്ങളെ കൊട്ടായിൻ്റെ ഉള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ജാറുകളൊക്കെ നല്ല രസം, ഇത് നല്ല രസമല്ലേ. 15 രൂപ ഉള്ളൂ, ഇതിന് 13 രൂപ. സിബ്ലോക്ക് ബാഗ് ആട്ടോ. പിന്നെ നമ്മൾ ഓർഗനൈസർ, അങ്ങനത്തെ നല്ല രസം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടാൽ പിന്നെ വരാൻ തോന്നിയില്ല. പിന്നെ ഇവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്, അമ്മ അവിടെ നിന്ന് ഹുക്കിൻ്റെ എന്തോ നോക്കുമായിരുന്നു. ഇതേ പൗച്ചുകളുടെ സെക്ഷൻ, ഒരു നല്ല ഭംഗിയുള്ള പൗച്ചായിരുന്നു അത്, പക്ഷെ സിബ് കേടായതാട്ടോ. പിന്നെ ഹുക്കുകളൊക്കെ ഉണ്ട്, അത് വേണമെന്ന് ഞാൻ വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന് വെച്ചു. പൊക്കുകൾ അങ്ങനെ എല്ലാതും കുറച്ച് സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ വീഡിയോ ശരിക്കും 36 മിനിറ്റ് ഉണ്ടായിരുന്നു, അത്രയും ലോങ് ആക്കി. എന്തായാലും ബോറടിക്കും, അതുകൊണ്ട് ഞാൻ ഷോർട്ടാക്കിയത്. ഇങ്ങനെ കുറച്ച് സ്പീഡ് ഇട്ടിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്ര ഷോർട്ടായി. ഇത് ടിഫിൻ ബോക്സുകൾ നോക്കുകയാണ്. പിന്നെ ഇവിടുന്ന് പെൻസിലും സ്കെയിലും റബ്ബറും ഷാർപ്പനറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കുകയാണ് ഇവിടുന്ന്. ആ കഴിഞ്ഞിട്ട് ഇവിടെ സൈഡിൽ ഞങ്ങൾ കഴിഞ്ഞിട്ട് കുട എടുക്കാൻ പോയി. കുട എടുക്കാൻ പോയപ്പോൾ ആദ്യം എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞിക്കുടയ്ക്കൊക്കെ 700-600 ഒക്കെ ഉണ്ടാകുന്നു കേട്ടോ റേറ്റ്. അപ്പോൾ ഞങ്ങളതിപ്പോൾ വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മൾ കോൾഗേറ്റിൻ്റെ മോയ്സ്റ്റ് ഫ്രഷ്നറാണ് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇത് കുറച്ചിങ്ങനെ വയലടിക്കണത് നല്ലതല്ലേ. അപ്പോൾ അത് എടുത്തു. ഇവിടെ സാനിറ്ററി നാപ്കിൻസും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിലുണ്ട്. പിന്നെ ബാഗുകൾ, ബാഗൊന്നും മേടിച്ചില്ല, അമ്മ പറഞ്ഞു മേടിക്കണമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ ഉണ്ണികൾക്ക് ചിലപ്പോൾ മേടിക്കും, എനിക്കറിയില്ല. എനിക്ക് വേണ്ടാന്ന് ഞാൻ 100% ഉറപ്പാണ് കേട്ടോ, ഞാൻ മേടിക്കില്ല എന്തായാലും. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ പോട്ട്സും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഇറങ്ങി തിരിച്ച് വരാനേ തോന്നില്ല കേട്ടോ, ഭയങ്കര റേറ്റ് കുറവാണ്. ആസ് കമ്പയർ ടു അതർ ഷോപ്സ് ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ. ഇവിടെ മറ്റേ റിമോട്ട് ടോയ്സിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് എത്തി. എൻ്റെ തലയൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 10 മണി പോയി കൈയൊക്കെ കഴുകി, കൈയും കാലൊക്കെ കഴുകി. ഞാൻ വാതിലൊന്നും നടച്ചില്ല. അപ്പോൾ കൈയും കാലൊക്കെ കഴുകി, ക്ഷീമം കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്താ മേടിച്ച് കുറച്ച് സാധനങ്ങൾ കാണിച്ചില്ല, ഫുള്ളായിട്ടൊന്നും കാണിച്ചിരുന്നില്ല. ചാക്കുണ്ട് കേട്ടോ, കാരണം സ്കൂളിലേക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചുതരാം. ഓക്കെ, സോ ഫസ്റ്റ് ഈ ഒരു വാട്ടർ ബോട്ടിലാണ് എനിക്ക്. ഞാൻ ബ്ലൂ കളർ തന്നെ നോക്കിയെടുത്ത കേട്ടോ, നല്ല ഭംഗിയുള്ള കളറല്ലേ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ വേണ്ട, ഒരു വാട്ടർ ബോട്ടിൽ ഫോർ മീ. പിന്നെ ഇത് ഞെറിച്ചിട്ട് നിൽക്കുന്നു. ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട് ആ ചാക്കിൻ്റെ ഉള്ളിൽ. ഇതേ സെയിം തന്നെ 2 എണ്ണം മേടിച്ചു, ഒരു ഒലിവ് ഗ്രീൻ കളറായിട്ട്. അവർക്ക് കുഞ്ഞു കുപ്പിയാട്ടോ മേടിച്ച്, അവർ വെള്ളം കുറവാണ് കുടിക്കാറ്. അപ്പോൾ വെറുതെ വലിയ കുപ്പി മേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് ബോട്ടിൽ, നല്ല ഭംഗിയില്ലേ. പിന്നെ ടിഫിൻ ബോക്സ് ഇതുപോലത്തെ 3 എണ്ണം മേടിച്ചു. ഇതൊരു റൗണ്ടാണ് സംഭവം.
ഇങ്ങനത്തെ ടൈപ്പ്. ഞങ്ങൾ ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഫൈബർ ടൈപ്പ് അല്ലെങ്കിൽ ഫുൾ സ്റ്റീൽ ആയിട്ടുള്ളതാണ്. ഇത് രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ ഉണ്ണികൾക്കുള്ള മാസ്ക്. ഇത് കിഡ്സ് മാസ്കാണ് കേട്ടോ. ഉണ്ടോ ഇങ്ങനത്തെ കിഡ്സിൻ്റെ. ഇത് 100 എണ്ണത്തിനെന്തോ ആണ്. എനിക്കുള്ളത് ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്യാറ് ബ്ലാക്ക്. സോ എനിക്കുള്ള ഞാൻ മേടിച്ചില്ല കിഡ്സിൻ്റെ. അപ്പോൾ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ള കുറച്ച് ഡിങ്കോൾഫി സാധനങ്ങളാണ്. ഇതാണ് ഗൈസിൻ്റെ പോച്ച്. എന്തോരം കൺഫ്യൂഷൻ ആയിട്ടാണ് അറിയുന്നത്. ഇത് കുഞ്ഞതാണ്, ആണോ ചെറുതാ, ബട്ട് സ്പേസ് ഇത്തിരി കുറവാണ്. എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറും ബ്ലൂ ബ്ലൂ. യെസ്, ഞാനത് മേടിച്ചു. ഉണ്ണികൾക്ക് ഈ ഒരു ബോക്സ്. അവർക്ക് ബോക്സ് മേടിക്കാറില്ല കേട്ടോ. ബോക്സ് യൂസ് ചെയ്യാറില്ല സത്യം പറഞ്ഞു. ഇപ്രാവശ്യം ബോക്സ് മേടിച്ചു. അവരിന്ന് കൊണ്ടുവരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പെൻസിലും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് നമുക്ക് ഊരാനും പറ്റും. പിന്നെ ഇവിടെ ഒരു കുഞ്ഞി സെക്ഷൻ ഉണ്ട്. ചെറിയൊരു ബോക്സാട്ടോ. അവർക്ക് ഒരു പൗച്ചും കൂടെ ഉണ്ട്. അങ്ങാനും 1 മണിയായിട്ടും എടുക്കാമല്ലോ. സോ അങ്ങനെ. അപ്പോൾ എനിക്ക് ലെക്സിയുടെ പെൻ മേടിച്ചു കേട്ടോ. സത്യം എനിക്ക് പെൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചു എന്നുള്ളൂ. ജെൽ പെന്നാണ് ആദ്യം എടുത്തത്. പിന്നെ അമ്മ പറഞ്ഞത് വേണ്ടാന്ന്. അപ്പോൾ ഞാൻ ലെക്സിയുടെ പെൻ എടുത്തു. പിന്നെ നമ്മളുടെ എന്താ ഇതൊക്കെ തന്നെ. പിന്നെ ബ്രൗൺ പേപ്പറൊക്കെ മേടിച്ചു. ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ബുക്കൊക്കെ ചട്ടിടണം. ദാറ്റ്സ് മൈ ഡ്യൂട്ടി. മുമ്പ് അമ്മയായിരുന്നു ചട്ടിട്ടിരുന്നത്. ഇപ്പോൾ ഞാനാട്ട ചട്ടിടുന്നത്. എനിക്ക് ചട്ടട അറിയാവുന്നതുകൊണ്ട് ഞാനിപ്പോൾ ചട്ടിടുന്നു. ഓടായ ഞങ്ങൾക്ക് മഴയൊക്കെ അത്യാവശ്യം കൊണ്ടു കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് അത്ര മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം മഴ ഉണ്ടായിരുന്നു. ഞാൻ പോട്ടയിട്ടയ്ക്ക് വയ്യ ഗൈസ്. ഐ ആം ടയേർഡ്. അടുക്കളയ്ക്ക് ഇപ്പം അവിടെ മമ്മ ഉണ്ടാക്കും. അപ്പം എല്ലാവരും എറ്റേണൽ ആയുർവേദയുടെ സ്കിൻ ലൈറ്റനിങ് ആയാലും ഹണി ഫേസ് വാഷ്, ലെമൺ ആൻഡ് ഹണി ഫേസ് വാഷ് എന്തായാലും ട്രൈ നോക്കുക. ഇത് മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കണ്ടതായിരിക്കും. ബൈ ബൈ.